ജനിച്ച കൂറും വ്യക്തികളുടെ സ്വഭാവ സവിശേഷതകളുമായി വളരെയധികം ബന്ധമുണ്ട്. ചില രാശിയിൽ ജനിച്ചവർ തല പോയാലും മറ്റുള്ളവരോട് മാപ്പ് പറയില്ല എന്ന പിടിവാശിയുമായി ജീവിക്കുന്നവരാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. അത്തരത്തിൽ പിടിവാശിക്കാരായ ചില രാശിക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ഇടവം. വളരെ ക്ഷമയും സഹനശക്തിയും ഉള്ളവരാണെങ്കിലും തർക്കിക്കേണ്ടി വന്നാൽ ഇവർ ക്ഷമ പറയുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കരുത്. മറിച്ച് നിങ്ങൾക്കാണ് ഇവരോട് ദേഷ്യം തോന്നിയതെങ്കിൽ അതിനു പിന്നിലുള്ള കാരണങ്ങളെ ഇടപിരിച്ച് പരിശോധിച്ച് നിങ്ങളുടെ മനസ്സ് മാറ്റിയെടുക്കുവാനുള്ള ശ്രമം നടത്തുകയും അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും തയ്യാറാവുകയും ചെയ്യും. തെറ്റും ശരിയും എന്തു തന്നെ ആയിക്കോട്ടെ, അവസാന വാക്ക് തൻ്റേതാണ് എന്ന് വിശ്വസിക്കുന്നവരാണത്രേ ഇടവരാശിക്കാർ. ചിങ്ങം. ചിങ്ങം എന്നാൽ അർത്ഥം സിംഹം എന്നാണ്. ചിങ്ങരാശിയിൽ ജനിച്ചവർക്ക് ചില സമയങ്ങളിൽ സിംഹങ്ങളുടെ സ്വഭാവമാണ്. തങ്ങളുടെ അധികാര പരിധിയിൽ ആരും കൈകടത്തുന്നത് ഇവർക്ക് ഇഷ്ടമല്ല. എന്നാൽ മറ്റുള്ളവരെ ഭരിക്കാൻ ഏറെ ഇഷ്ടമാണ് താനും. ചിങ്ങൻ രാശിയിൽ പിറന്ന പുരുഷന്മാരിലാണ് ഈ സ്വഭാവം കൂടുതലും കാണുന്നത്. ഇവരോട് വഴക്കിടേണ്ടി വന്നാൽ തെറ്റ് അവരുടെ ഭാഗത്താണെങ്കിൽ പോലും ഒരു മാപ്പു പറച്ചിൽ പ്രതീക്ഷിക്കരുത്. ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും മേൽക്കൈ വേണമെന്ന ഭാവം ഇവർക്കുണ്ട്. ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചാൽ എന്തിനു ചെയ്തു എന്നൊന്നും വിശദീകരിക്കാൻ അവർക്ക് തീരെ ഇഷ്ടമല്ല. ഇങ്ങനെയൊക്കെയാണെങ്കിലും ബന്ധങ്ങളിൽ സത്യസന്ധത പുലർത്താൻ അവരെ കഴിഞ്ഞിട്ടേ മറ്റാരുമുള്ളൂ. വൃശ്ചികം. ഉറച്ച ചില വിശ്വാസങ്ങളാണ് വൃശ്ചിക രാശിക്കാരുടെ മുഖമുദ്ര. കേവലം ആശയങ്ങളിലല്ല, മറിച്ച് അഭിപ്രായങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന പ്രകൃതമാണ് അവരുടേത്. തങ്ങളുടെ കാഴ്ചപ്പാടുകൾ ശരിയാണെന്ന് വിശ്വസിക്കുന്ന ഇവർ ആ വിശ്വാസ പരിധിയിൽ നിന്നും പുറത്തു വരാൻ ശ്രമിക്കാറില്ല. തങ്ങളുടെ അഭിപ്രായങ്ങൾ ശരിയാണെന്ന് സ്ഥാപിക്കാൻ എത്ര സമയവും ഊർജവും പാഴാക്കാനും ഇവർക്കൊരു മടിയുമില്ല. മകരം. വികാരങ്ങൾ പ്രകടിപ്പിക്കുന്നതിന് മുൻപ് 100 വട്ടം ചിന്തിക്കുന്നവരാണ് ഈ രാശിയിൽ ജനിച്ചവർ. ആവശ്യമില്ലാതെ ഇവരുമായി തർക്കിക്കാൻ പോയാൽ പല വിഷമതകളും നേരിടേണ്ടി വരും. അവർ തർക്കിക്കാൻ തുടങ്ങിയാൽ അവർ പോലും അറിയാതെ കാര്യങ്ങൾ കൈവിട്ടു പോകും. മാപ്പ് പറയേണ്ട സാഹചര്യങ്ങൾ കഴിവതും ഒഴിവാക്കാനും ഒരിക്കലും ആവർത്തിക്കാതിരിക്കാനും അവർ നന്നായി ശ്രമിക്കും. പൊട്ടിത്തെറിക്കാതിരിക്കാൻ അവർ അങ്ങേയറ്റം ശ്രമിക്കും. ആത്മനിയന്ത്രണത്തിന്റെ നെല്ലിപ്പലക കണ്ടാൽ മാത്രമേ മകരം രാശിക്കാർ പിടിവിടുകയുള്ളൂ. കുംഭം. ഞാൻ പിടിച്ച മുയലിന് കൊമ്പ് 3 എന്ന ചിന്താഗതിക്കാരാണ് കുംഭം രാശിയിൽ പിറന്നവർ. സദാചാരത്തിന്റെ അവസാന അളവുകോൽ തങ്ങളാണെന്ന തോന്നലുണ്ട് അവരിൽ ചിലർക്ക്. ഏറെ നന്മയുള്ള ആളുകൾ എന്നതിൽ തർക്കമില്ലെങ്കിലും ഒരിക്കലും തങ്ങൾക്ക് തെറ്റുപറ്റില്ല എന്ന് ഈ രാശിയിൽ പിറന്ന പുരുഷന്മാർ ഉറച്ചു വിശ്വസിക്കുന്നു. തെറ്റുപറ്റാത്ത തങ്ങളുടെ പാത വേണം മറ്റുള്ളവരും പിന്തുടരാൻ എന്ന നിർബന്ധവും അവർക്കുണ്ട്. എല്ലാ കാര്യത്തിനും തെറ്റും ശരിയുമുണ്ടെന്ന തിരിച്ചറിവ് ഇവർക്ക് പലപ്പോഴും ഉണ്ടാകാറില്ല. അതുകൊണ്ട് തന്നെ തർക്കമൊഴിക്കുവാൻ പലപ്പോഴും ജീവിത പങ്കാളികൾ ഉൾപ്പെടെയുള്ളവർ ഇവരുടെ വാദങ്ങൾ കണ്ണുമടച്ച് അംഗീകരിക്കുകയാണ് പതിവ്.